യേശു കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞ ഒരു കാര്യമത്രേ, ലുക്ക് അറ്റ് ദി ബേർഡ്സ്, പറവകളെ നോക്കുവീൻ. നമ്മെ ചിലത് പഠിപ്പിക്കുവാനുള്ളത് കൊണ്ടാണ് പറവകളെ നോക്കുവാനായി കർത്താവ് പറഞ്ഞത്. നമ്മുടെ കുഞ്ഞുങ്ങളെക്കാൾ മികച്ചത് മറ്റേതെങ്കിലും കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ ചിലർ പറയാറുണ്ട്, ദേ അവനെ നോക്കി പഠിക്കുക എന്ന്. ആയതുപോലെ നമ്മേക്കാൾ മികച്ച ചില കാര്യങ്ങൾ പറവകൾക്കുള്ളത് കൊണ്ടാണ് പറവകളെ നോക്കി പഠിക്കുവാൻ കർത്താവ് മനുഷ്യരായ നമ്മോട് ആവശ്യപ്പെടുന്നത്. മരച്ചില്ലകളിൽ ഇരിക്കുന്ന പറവകളെ ശ്രദ്ധിച്ചാൽ ആകുലതയോടെ ഇരിക്കുന്ന ഒരു പറവയെയും നാം കാണാറില്ല. അത് ചിലയ്ക്കുന്നു, ചാടുന്നു, പറക്കുന്നു, ചിലതൊക്കെ പാടുകയും ചെയ്യുന്നു. ഇന്നലെ കിട്ടിയ ആഹാരത്തെക്കുറിച്ചുള്ള പരാതികളോ, കാറ്റും മഴയും നിറഞ്ഞ ഇന്നത്തെ പ്രതികൂലാവസ്ഥയിൽ എങ്ങനെ ആഹാരം കിട്ടും എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയോ, നാളത്തെ ആഹാരം എവിടെ നിന്നായിരിക്കും കിട്ടുക എന്ന ആകുലതയോ ഒരു പറവയും അലട്ടുന്നില്ല. ആശങ്കകളും ആകുലതകളും പരാതികളും പിറുപിറുപ്പുകളും ഇല്ലാത്ത ഒരു ലോകത്തിൽ ജീവിക്കുന്ന പറവകൾ, ആ പറവകളെ നോക്കി പഠിപ്പീൻ എന്നാണ് കർത്താവ് നമ്മോട് പറയുന്നത്. പറവകൾക്കുമുണ്ട് ഒരു സൃഷ്ടിതാവ്. ആ സൃഷ്ടിതാവാം ദൈവം അവയെ പുലർത്തുന്നു. എന്നിട്ട് കർത്താവ് പറയുന്നു, ആർ യു നോട്ട് മച്ച് ബെറ്റർ ദാൻ ഫൗൾസ്? പറവകളെക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? മറ്റ് സൃഷ്ടികളെക്കാൾ നമുക്കുള്ള വിശേഷത അത്രേ ഒരു സ്വർഗീയ പിതാവ് നമുക്കുണ്ട് എന്നുള്ളത്. മറ്റു സൃഷ്ടികൾക്കും മറ്റു മനുഷ്യർക്കും ദൈവം ഒരു സൃഷ്ടിതാവ് മാത്രമായിരിക്കുമ്പോൾ തൻ്റെ പുത്രനാം യേശു കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ചതായ ക്രിസ്തു വിശ്വാസികൾക്കുള്ള ഏറ്റവും വലിയ പദവി അത്രേ നമുക്കൊരു സ്വർഗീയ പിതാവ് ഉയരത്തിലുണ്ടെന്നുള്ളത്. നമ്മെ പുലർത്തുന്ന ഒരു നല്ല സ്വർഗീയ പിതാവ്. ഇന്നാരെങ്കിലും എന്തിനെയെങ്കിലും കുറിച്ച് വ്യാകുലരായിരിക്കുന്നുവെങ്കിൽ അവർക്കുള്ള ദൂതത്രേ, ഗീവ് ഓൾ യുവർ വറീസ് ആൻഡ് കെയർസ് ടു ഗോഡ് ഫോർ ഹീ കെയർസ് അബൌട്ട് യു. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. നമുക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരു നല്ല സ്വർഗീയ പിതാവ് നമുക്കുള്ളതിനാൽ പിന്നെ നാം എന്തിനു നമുക്ക് വേണ്ടി ചിന്തിക്കണം? കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെ പോറ്റി പുലർത്തിയ ഒരു സ്വർഗീയ പിതാവ് നമുക്കുണ്ട്. പിന്നെ നാം നാളെയെക്കുറിച്ച് എന്തിന് വിചാരപ്പെടണം? നാളത്തെ ദിവസം നമുക്കുള്ളതല്ല, അത് ദൈവത്തിനുള്ളതാണ്. കുറിയ മുണ്ടും തൊപ്പിപ്പാളയും ധരിച്ച് എല്ലുമുറിയെ പണിയെടുത്ത് ചേമ്പും ചേനയും വാഴക്കുലയും ചുമന്ന് ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കുടുംബം പോറ്റിയ ഒരു കർഷകനായിരുന്നു മൂത്താമ്പാക്കൽ കൊച്ചുഞ്ഞുപദേശി. കരിമ്പിൻ തോട്ടത്തിലും വാഴത്തോപ്പിലും പണിയെടുത്ത കൊച്ചുഞ്ഞുപദേശിയുടെ ഹൃദയം ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞപ്പോൾ അത് സംഗീത സാന്ദ്രമായി അർത്ഥപുഷ്ടിയും കാവ്യഭംഗിയും താളലയങ്ങളും ഒത്തിണങ്ങിയ ഒരു ആശ്വാസ ഗീതമായി താൻ ഇങ്ങനെ എഴുതി, കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ, കാട്ടിലെ മൃഗങ്ങൾ ആറ്റിലെ മത്സ്യങ്ങൾ എല്ലാം സർവേശനെ നോക്കിയിടുന്നു. ഡിയർ ഫ്രണ്ട്സ്, നമുക്കും ഇന്ന് ഇങ്ങനെ പറയുവാൻ കഴിയുമോ? പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. ഹാവ് എ ബ്ലെസ്ഡ് ഡേ.